ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ എൻ്റർടൈനിങ് വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് പ്രതീക്ഷകളോടെയാണ് ഉഡുപ്പി സ്റ്റേഷനിൽ ട്രെയിൻ ഇറങ്ങിയത്. മുടങ്ങിപ്പോയ 1000 സ്വപ്നങ്ങളുടെ പുനർജന്മം. ആരെയും അറിയാത്ത ഈ അന്യനാട്ടിൽ എങ്ങനെ ഒറ്റയ്ക്ക് ഞാൻ അനിയനെ കണ്ടെത്തും? അതെ, അനി എന്ന അനിൽ. ഒരിക്കൽ ഞാൻ ഒരുപാട് സ്നേഹിച്ചിരുന്ന, ഒന്നിച്ച് ജീവിക്കാൻ മോഹിച്ചിരുന്ന എൻ്റെ മാത്രം അനിയേട്ടൻ. ഞാൻ മെഡിസിന് ചേർന്ന കാലം എൻ്റെ മനസ്സിൽ ഒരു ഡോക്ടറാവുക എന്ന സ്വപ്നം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അഡ്മിഷൻ കിട്ടിയത് മംഗലാപുരത്ത് ഒരു പ്രൈവറ്റ് കോളേജിലും. ആദ്യ ദിവസങ്ങൾ വളരെ ബുദ്ധിമുട്ട് നിറഞ്ഞതായിരുന്നു. വീട്ടിൽ ആരെയും കാണാതെ, എൻ്റെ ജീവനായ പൂച്ചക്കുട്ടിയെ കാണാതെ കുറേ വിഷമിച്ചു. പക്ഷേ പഠിക്കണമെന്ന ചിന്ത ഒക്കെ സഹിക്കാൻ സഹായിച്ചു. അങ്ങനെ ഇരിക്കെയാണ് സീനിയേഴ്സിൻ്റെ പരിചയപ്പെടൽ ദിനമായ ഫ്രഷേഴ്സ് ഡേ വന്നത്. നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, എങ്കിലും കൂടെയുള്ളവരുടെ ധൈര്യം എനിക്ക് വേണമെന്ന് തോന്നി. അന്നാണ് ആദ്യമായി അനിയേട്ടൻ മുന്നിലേക്ക് പ്രത്യക്ഷപ്പെട്ടത്. പെട്ടെന്ന് വന്ന മുഖത്തടിച്ചതുപോലെ എന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ പേടിച്ചുപോയി ഞാൻ. വെറുമൊരു നാട്ടുമ്പുറത്തുകാരിയായ ഇടത്തരം കുടുംബത്തിലെ അച്ചായത്തി പെണ്ണിന് അന്ന് അതൊരു വലിയ സംഭവമായിരുന്നു. പേടിച്ചിട്ടാണോ എന്നറിയില്ല, തിരിച്ച് ഒന്നും പറയാതെ ഞാൻ ഓടി ഹോസ്റ്റലിലേക്ക് പോയി. പിന്നീട് അനിയേട്ടനെ ലൈബ്രറിയിൽ വെച്ച് വീണ്ടും കണ്ടു. ഒരിക്കൽ കൂടി എന്നോട് ഇഷ്ടം പറഞ്ഞപ്പോൾ റൂംമേറ്റുമായി ഞാനത് പങ്കുവച്ചു. അവളിൽ നിന്നും ആ കോളേജിലെ ഏറ്റവും നല്ല ചേട്ടനായ അനിലിനെക്കുറിച്ച് ഞാൻ അറിഞ്ഞു. പിന്നെയും പലയിടത്തും വെച്ച് കണ്ടുമുട്ടി. പേടി പിന്നീട് ആരാധനയായി, അത് പിന്നെ ഇഷ്ടവും. പക്ഷേ ആരും ഒന്നും അറിഞ്ഞിരുന്നില്ല. തേടിയ പകുതിയായപ്പോഴാണ് പലരും അറിഞ്ഞത്. അപ്പോഴേക്കും ഞങ്ങൾ അവിടുത്തെ റോമിയും ജൂലിയറ്റും ആയി കഴിഞ്ഞിരുന്നു. നാളുകൾ ഏറെ കഴിഞ്ഞു. അനിയേട്ടൻ അതേ ഹോസ്പിറ്റലിൽ തന്നെ ഹൗസ് സർജൻസി ചെയ്തു. ഞാനാവട്ടെ ഫൈനൽ ഇയറും. ഇനിയും വൈകിക്കൂടാ, വീട്ടിൽ കാര്യങ്ങൾ അവതരിപ്പിക്കണം, അനിയേട്ടൻ പറഞ്ഞു. പക്ഷേ എനിക്ക് വീട്ടുകാരെ പേടിയായിരുന്നു. അനിയേട്ടൻ തന്നെ വീട്ടിൽ വന്ന് കാര്യം പറയാമെന്നേറ്റു. അതെനിക്ക് വലിയ ആശ്വാസമായിരുന്നു. പറഞ്ഞ പോലെ തന്നെ അനിയേട്ടൻ വീട്ടിൽ വന്നു. പക്ഷേ ഞാൻ പ്രതീക്ഷിച്ചതിലും മാന്യമായി എൻ്റെ വീട്ടുകാർ പെരുമാറി. അവർ വളരെ സൗമ്യമായി അത് നടക്കില്ലെന്നറിയിച്ചു. മതം മാത്രമായിരുന്നു വില്ലൻ. എങ്കിലും ഞങ്ങൾ പിരിയാൻ ഒരുക്കമല്ലായിരുന്നു. ഒപ്പം ഇറങ്ങി വരാമെന്ന് ഞാൻ പറഞ്ഞ ഉറപ്പിന്മേൽ അനിയേട്ടൻ വീട്ടിൽ പോയി കാര്യങ്ങൾ അവതരിപ്പിച്ചു. അവരുടെ വീട്ടിൽ എതിർപ്പില്ലായിരുന്നു, എങ്കിലും പൂർണ്ണ സമ്മതമായിരുന്നില്ല. അങ്ങനെ ബാക്കി ഒരുക്കങ്ങൾ പൂർത്തിയാക്കാൻ വേണ്ടി അനിയേട്ടൻ നാട്ടിലേക്ക് പോയി. ഇതാണ് നാട്, എൻ്റെ അനിയേട്ടൻ്റെ ഉടുപ്പി എന്ന കൊച്ചു ഗ്രാമം. കർണാടകയിലേക്ക് കുടിയേറിയ ഒരു ബ്രാഹ്മണ കുടുംബമായിരുന്നു അവരുടേത്. പറഞ്ഞുറപ്പിച്ച പോലെ അനിയേട്ടൻ വന്നു എൻ്റെ വീട്ടിലേക്ക്. ഒരു സിംഹത്തെപ്പോലെ ഉമ്മറത്ത് നിന്ന് വിളിച്ചിറങ്ങി വരാൻ ചേട്ടായിമാരും പപ്പയുമൊക്കെ നോക്കി നിൽക്കെ ഞാൻ ഇറങ്ങി വന്നു. അമ്മ ഞെട്ടിലോട് നിന്നു. ഞാൻ ഇറങ്ങിയാൽ എനിക്ക് മുന്നിൽ ഇനി ആ വാതിൽ തുറക്കില്ല എന്ന പപ്പ പ്രഖ്യാപിച്ചു. എന്നെ തന്നെ നോക്കിക്കൊണ്ടിരുന്ന എൻ്റെ അനിയേട്ടൻ നേരെ കയ്യിൽ ഇരുന്ന ഒരു പൊതി നീട്ടിക്കൊണ്ട് ഞാൻ പറഞ്ഞു, ഇതാ, ഇതിൽ ഏട്ടൻ തന്ന എല്ലാം ഉണ്ട്, ഇനി എന്നെ കാണാൻ ശ്രമിക്കരുത്. അന്ന് അനിയേട്ടൻ്റെ കണ്ണിൽ ഉണ്ടായ ഭാവം എന്തായിരുന്നു എന്ന് എനിക്ക് നോക്കാനുള്ള ധൈര്യം എനിക്കുണ്ടായിരുന്നില്ല. ഞാൻ എൻ്റെ മുറിയിലേക്ക് തിരികെ പോയി. ഞാൻ കരഞ്ഞില്ല, ഇനി മേലാൽ കരയില്ല എന്ന ശബ്ദം ഞാൻ എടുത്തു കഴിഞ്ഞിരുന്നു. ഇന്നലെയാണ് എനിക്ക് വിവാഹക്കത്ത് കിട്ടിയത്. അനിയേട്ടൻ വിവാഹിതനാവുന്നു. ഒപ്പം പഠിച്ചിരുന്ന അനിയേട്ടനെ ഒരുപാട് സ്നേഹിച്ചിരുന്നു ഒരു ചേച്ചി. ഞാൻ വന്നതുകൊണ്ട് അനിയേട്ടനാൽ അവഗണിക്കപ്പെട്ട ആ പെൺകുട്ടിയെ തന്നെ ഇന്ന് ഏട്ടൻ വരണമാല അണിയിക്കുന്നു. ഞാൻ കത്ത് കിട്ടിയപ്പോളെ ഉറപ്പിച്ചു കല്യാണം കൂടണം. അഡ്രസ്സിലുള്ള ഓഡിറ്റോറിയം ഒരു ഓട്ടോ ഡ്രൈവറെ കാണിച്ചു. അവിടെ എത്താൻ അരമണിക്കൂർ വേണമത്രേ. എന്തായാലും കയറി. ഓഡിറ്റോറിയം മുന്നിലെത്തിയപ്പോൾ ഒരുപാട് പരിചിതമുള്ള മുഖങ്ങൾ എനിക്ക് നേരെ നീളുന്ന കണ്ടു. ഒന്നും നോക്കാൻ കൂട്ടാക്കാതെ പോയി. മുമ്പിലെ സീറ്റിൽ തന്നെ ഇരുന്നു. ചെറുക്കനെ ഇരുത്തിയതിന് പിന്നാലെ പെണ്ണും വന്നു. രണ്ടുപേരും നോക്കി. നല്ല ചേർച്ച. ഇവരായിരുന്നു ചേരേണ്ടിയിരുന്നത്. കുറച്ച് സമയത്തിനകം വാദ്യം മുഴങ്ങി. താലികെട്ട് നന്നായി കാണാൻ പറ്റിയില്ല. കണ്ണും വല്ലാതെ മങ്ങിയിരുന്നു. രണ്ടുപേരെയും മനസ്സിൽ ആശ്രയിച്ചിട്ട് ഞാൻ ഇറങ്ങി അവിടെ നിന്നു. ആരൊക്കെ എന്തൊക്കെയോ ചോദിക്കുന്നു, ഒന്നും കേട്ടില്ല. കണ്ണിൽ നിറഞ്ഞു നിന്ന അനിയേട്ടൻ്റെ സംതൃപ്ത മുഖത്തിൽ നിന്നും ഞാൻ എൻ്റെ ജീവിതം സഫലീകരിച്ചു. മുന്നിൽ വന്നിരുന്ന ഓട്ടോയിൽ കയറുമ്പോഴും വിജയശ്രീയായി നിന്ന അനിയേട്ടൻ്റെ കണ്ണുകളിൽ നോക്കി ഞാൻ പറഞ്ഞു, എനിക്ക് ഇനി ഒരു ജന്മം ഉണ്ടെങ്കിൽ അത് എൻ്റെ ഏട്ടനോടൊപ്പമായിരിക്കും. ആരോടും പരാതിയില്ലാതെ ഞാൻ തിരിച്ചുപോയി. ക്യാൻസർ സെൻ്ററിൽ ഡോക്ടർ എനിക്കായി വിധിയെഴുതിയ അവസാന 3 മാസങ്ങളെ മനസ്സാൽ വരിക്കാൻ. ഈ കഥ ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്തൊരു മനോഹരമായ കഥയ്ക്കായി കാത്തിരിക്കുക. അതുവരേക്കും ബൈ.